വെൽക്കം ടു റംസീസ് വാൾഡ്രോബ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ലിനൻ ഫാബ്രിക്കിൽ വരുന്ന കുറച്ച് മെറ്റീരിയൽസ് ആണ്. അപ്പം ഫസ്റ്റ് നമ്മൾ ഗ്രേപ്പ് കളറാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഗ്രേപ്പ് കളറിൽ ഇവിടെ നമുക്കൊരു യോക്ക് പോർഷനിൽ ഫ്ലവർ തീം വർക്കാണ് വരുന്നത്. ഈ ഒരു വർക്ക് നമുക്ക് തിരിച്ച് വേണമെങ്കിൽ ചെയ്യാം. അപ്പം ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്കൊരു പൈപ്പിംഗ് വെച്ച് കൊടുത്താൽ മതി. ബോട്ടം സെയിം കളറാണ് വന്നിരിക്കുന്നത്, ഗ്രേപ്പ് കളർ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് ഫുള്ളി എംബ്രോയ്ഡറി വർക്കാണ്. അപ്പോൾ ഇത് മൊത്തം ഫ്ലവേഴ്സാണ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഡൗൺ സൈഡിൽ ഒരു ത്രെഡിൻ്റെ ഒരു വർക്കും വരുന്നുണ്ട്. 2 കളേഴ്സ് കൂടി അവൈലബിൾ ആണ്. അപ്പോൾ മൊത്തം എല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പം ഗ്രീൻ ഷെയ്ഡ് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട് യോക്ക് പോർഷനിൽ തന്നെ. ബോട്ടം വരുന്നതും ഗ്രീൻ തന്നെയാണ്. നമ്മുടെ ദുപ്പട്ടയും സെയിം ആസ് ഫ്ലവേഴ്സാണ് വരുന്നത്. നമ്മുടെ നെക്സ്റ്റ് കളർ ഡാർക്ക് ഗ്രേ ആണ്. നേരത്തെ പോലെ തന്നെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്, ഫ്ലവർ തീം തന്നെയാണ്. പിന്നെ ബോട്ടവും ആ ഒരു ഡാർക്ക് ഗ്രേ തന്നെയാണ്. ആ സെയിം ആസ് ദുപ്പട്ടയും അതുപോലെ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1365 ആണ്. ഇനി നമുക്ക് ക്രേപ്പിൽ വരുന്നൊരു മെറ്റീരിയലും കൂടെ കാണാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ടോപ്പാണ്. അപ്പം ഡബിൾ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂണും ഡാർക്ക് റെഡുമാണ്. ലെങ്തി ടോപ്പാണ് ഇത്. വണ്ണം ഉള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുങ്ങിക്കിടക്കുന്ന ഒരു ടോപ്പാണ്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയലിൽ തന്നെയാണ്. ഇത് ഒരു ലൈറ്റ് റെഡാണ്. നമ്മുടെ ടോപ്പിൽ കൊണ്ടുപോലെ അത്രയും ഡാർക്കല്ല, കുറച്ചും കൂടെ ലൈറ്റ് റെഡാണ്. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. 2.5 ആണ് ലെങ്ത്. അപ്പം ഇതും ഡബിൾ ഷെയ്ഡ് തന്നെയാണ്. നമ്മുടെ ടോപ്പിൽ കണ്ട പോലെ തന്നെ സെയിം വർക്കാണ്, ഡബിൾ ഷെയ്ഡാണ്. നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1935. ഇതൊക്കെയാണ് അപ്പം നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. വീഡിയോസ് എല്ലാം യൂട്യൂബ് ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.